നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് തൊഴിൽ രഹിതരായ യുവതിക്ക് മെഗാ ജോബ് ഫെയർ 2024 എന്ന പേരിൽ നടക്കുന്ന വിപുലമായ പരിപാടിയുടെ സംഘാടക സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചു. നെല്ലിക്കുഴി കെഎൽടി ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. നെല്ലിക്കുഴി ഗ്രാമപഞ്ചായത്തിന്റെയും ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് 2024 നവംബർ 30 നെല്ലിക്കുഴി ഇന്ദിരാഗാന്ധി ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് തൊഴിൽ രഹിതരായ യുവതയ്ക്ക് മെഗാ ജോബ് ഫെയർ 2024 എന്ന പേരിൽ നടക്കുന്ന വിപുലമായ പരിപാടിയിലൂടെ സംഘാടക സമിതി രൂപീകരണ യോഗം സംഘടിപ്പിച്ചത്. പരിപാടി കെടിഎൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് നടത്തിയത്. സംഘാടക സമിതി രൂപീകരണ യോഗവും ഓൺലൈൻ രജിസ്ട്രേഷന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് നിർവഹിച്ചു. വലിയ പോപ്പുലേഷൻ നമ്മുടെ ഈ പഞ്ചായത്ത് മാത്രമല്ല ഉദ്ദേശിച്ചത്, നമ്മുടെ കിഴക്കൻ മേഖലയ്ക്ക് അകത്ത് 10 പഞ്ചായത്തുണ്ട്. നമ്മുടെ ഗ്രൂപ്പ് പഞ്ചായത്ത് ഈ മണ്ഡലത്തിൽ 10 പഞ്ചായത്ത്, നമ്മുടെ പഞ്ചായത്ത് പോലെ തന്നെ അത്ര ജനസാന്ദ്രതയെങ്കിൽ പോലും തൊഴിലന്വേഷിക്കുന്ന ഒട്ടനവധി യുവതി യുവാക്കളുള്ള നാടാണ്. അപ്പോൾ ഈ നാടിനകത്ത് എംപ്ലോയ്മെൻറ്റിൻ്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സഹകരിച്ചുകൊണ്ടൊരു തൊഴിൽ മേള ജോബ് ഫെയർ സംഘടിപ്പിക്കുക എന്നുള്ളത് കുറേ കാലത്ത് നമ്മുടെ പത്രസംഗീത വരികയാണ്. വൈസ് പ്രസിഡന്റ് ശോഭാ വിനയൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മറ്റ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റ് ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, കുറ്റിലിഞ്ഞി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് റഷീദ് പി കെ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എം അസീസ് തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് ഓഫീസർ തുടർന്ന് ക്ലാസുകൾ നയിച്ചു. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിനോടനുബന്ധിച്ച് സ്വകാര്യ മേഖലയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാൻ വേണ്ടി തുടങ്ങിയൊരു സ്ഥാപനമാണ് എംപ്ലോയബിലിറ്റി സെന്റർ. എംപ്ലോയബിലിറ്റി സെന്റർ എന്ന് പറഞ്ഞുകഴിഞ്ഞാൽ അവിടെ സീനിയോറിറ്റി ഒന്നും വിഷയമല്ല. ആകെ വേണ്ടത് ഓൺലൈനിൽ ഒരു അപേക്ഷ നിങ്ങൾ സമർപ്പിക്കണം. ഈ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുന്നതിൻ്റെ പ്രൊസീജിയർ ഞാൻ പറയാം. ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കുമ്പോൾ നിങ്ങൾക്കൊരു അഡ്മിഷൻ ടിക്കറ്റ് കിട്ടും. ഈ അഡ്മിഷൻ ടിക്കറ്റ് കൊണ്ടുവേണം നിങ്ങൾ അന്ന് ഇൻ്റർവ്യൂവിന് ഏതാണെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഇന്ത്യൻ ഇന്ദിരാഗാന്ധി കോളേജ് ആണെങ്കിൽ ഇന്ദിരാഗാന്ധി കോളേജിൽ ഹാജരാവാം. അവിടെ നിങ്ങൾ ഹാജരാകുമ്പോൾ അവിടെ നിങ്ങൾക്കൊരു ഹെൽപ്പ് ഡെസ്ക് ഉണ്ടാവും. ആ ഹെൽപ്പ് ഡെസ്കിൽ റിപ്പോർട്ട് ചെയ്യുക. അവിടുന്ന് നിങ്ങൾക്ക് വേണ്ട നിർദ്ദേശങ്ങളെല്ലാം തരുമേ. ന്യൂസ് ഡെസ്ക്, കെ സി വി ന്യൂസ്.